ഹായ് ഹലോ എവ്രി വൺ ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കിടക്കാം. ഇന്നത്തെ വീഡിയോ ഞാൻ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്ന വീഡിയോ ആണ്. ഒരു അൺബോക്സിങ് ആൻഡ് ഫസ്റ്റ് ഇംപ്രഷൻ വീഡിയോ ആണ് അബൌട്ട് എ പ്രോഡക്റ്റ്. അപ്പം ഈ ഒരു വീഡിയോ ഒരു ക്വിക്കായിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. ഈ ഒരു പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ദിസ് ഈസ് ഫിലിപ്സ് KeraShine സ്ട്രെയിനറാണ്. ഒത്തിരി ഹൈപ്ഡ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. ഞാൻ ഒത്തിരി നാളായിട്ട് ഇത് വാങ്ങണം എന്ന് വിചാരിച്ച് ഫൈനലി ഞാൻ വാങ്ങിച്ചു. ഒരുപാട് യൂട്യൂബ് സെലിബ്രിറ്റീസ്, യൂട്യൂബ് സ്റ്റാർസ്, അല്ലാത്ത സെലിബ്രിറ്റീസ് എല്ലാവരും ഒരുപാട് റിവ്യൂ ചെയ്തിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ എനിക്ക് കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു ഇത് വാങ്ങിക്കണമെന്ന്. എൻ്റെ കയ്യിലുള്ള ഒരു സ്ട്രെയിനർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 3 years ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സ്ട്രെയിനറാണ്. സിസ്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ട്രെയിനറാണ്. കാണിക്കാം. കുറേ യൂസ് ചെയ്തിട്ടുള്ള ഒരു സ്ട്രെയിനറാണ് സിസ്ക. ആക്ച്വലി ഈ ഒരു സ്ട്രെയിനറാണ്. ഇത് ഞാൻ ഒത്തിരി നാൾ യൂസ് ചെയ്തു, ലൈക്ക് 3 years ആയിട്ട് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതൊരു ആവറേജ് പെർഫോമൻസ് ആണ്. ഇത് അത്ര ഒരു റേറ്റ് ഉള്ള ഒരു സംഭവമൊന്നും അല്ല, നോർമൽ ഒരു പ്രൈസിങ്ങിലൊക്കെ ഉള്ളതാണ്. അപ്പം എനിക്കിത് ഭയങ്കര ഇഷ്ടമായിട്ടൊന്നും ഇല്ല, ബിക്കോസ് ഭയങ്കര ഒരു ആവറേജ് പെർഫോമൻസ് ആണ്. പെട്ടെന്ന് തന്നെ നമ്മൾ സ്ട്രെയിറ്റ് ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ തന്നെ പഴയൊരു അവസ്ഥയിലേക്ക് എത്തും ഹെയർ. സോ അങ്ങനെയുള്ള ഒരു സ്ട്രെയിനറാണ്. അപ്പോൾ എനിക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ഫിലിപ്സിൻ്റെ ഈ സ്ട്രെയിനർ വാങ്ങിച്ചത്. ആൻഡ് ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് യൂസ് ചെയ്യണമെന്നുണ്ട് പെട്ടെന്ന് തന്നെ. അപ്പോൾ ഞാനിത് അൺബോക്സ് ചെയ്യാം. അതിന് മുമ്പായിട്ട് കുറച്ച് ക്വിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാം. ഇതിൻ്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കാം എന്തായാലും. ആൻഡ് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഞാൻ നൈക്കയിലാണ് പർച്ചേസ് ചെയ്തിട്ടുള്ളത്. ഞാൻ കൂടുതലും സ്കിൻ കെയർ പ്രൊഡക്ട്സ്, മേക്കപ്പ് പ്രൊഡക്ട്സ്, പിന്നെ ഹെയർ കെയർ, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നൈക്കയിലാണ് വാങ്ങാറ്. ഇതാണ് എനിക്ക് കുറച്ചുകൂടെ കൺവീനിയൻറ്റ്, കുറച്ച് ക്രെഡിബിൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു സൈറ്റാണ് നൈക്ക. നല്ല പാക്കേജിംഗ് ആണ്. വളരെ ബബിൾ റാപ്പൊക്കെ ചെയ്തിട്ടാണ് ഓരോ പ്രൊഡക്ട്സും വരുന്നത്. സോ അപ്പോൾ അതാണ് നൈക്ക. സോ അപ്പം ഇങ്ങനെ സ്കിൻ കെയർ, ഹെയർ കെയർ, അതുപോലെ മേക്കപ്പ് പ്രൊഡക്ട്സ് ഇതൊക്കെ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നൈക്ക വെബ്സൈറ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഒരുപാട് ഓഫേഴ്സൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. സോ ഈ ഒരു സ്ട്രെയിനറിൻ്റെ ടെമ്പറേച്ചർ വേരിയേഷൻസ് എന്ന് പറയുന്നത് 160 degree to 230 degree Celsius വരെയാണ്. അപ്പം അത്രയും ഒരു ടെമ്പറേച്ചർ വേരിയേഷൻസ് നമുക്ക് ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഇതിനകത്ത് കെരാറ്റിൻ സെറാമിക് പ്ലേറ്റ്സ് ആണ് ഇതിൻ്റെ ഈ ഒരു സംഭവം വരുന്നത്. ആൻഡ് ഇത് ആക്ച്വലി പിങ്ക് ഇൻ കളറിലാണ് വരുന്നത്. ഐ ആം വെരി മച്ച് ഇംപ്രസ്ഡ് വിത്ത് കളർ. എനിക്ക് പിങ്ക് കളർ, ലൈക്ക് ഈ സ്ട്രെയിനർ, എൻ്റെ നേരത്തെ ഉള്ള സ്ട്രെയിനറും പിങ്ക് കളറിലായിരുന്നു. ഈ ഒരു സ്ട്രെയിനറും പിങ്ക് കളറിലാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത്. പിന്നെ ഒരു ഹെയർ നല്ല സിൽക്കി ആയിട്ട് ഫീൽ ചെയ്യുന്നതാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ. സോ അപ്പം ഞാനിത് അൺബോക്സ് ചെയ്യാം. Oh, look at that. So, ഇതാണ് ഇതിൻ്റെ ഒരു ഫുൾ പാക്കേജിങ്. ഭയങ്കര ഒരു സ്ലീക്ക് പാക്കേജിങ് ആണ്. ഭയങ്കര നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. ആൻഡ് അത്യാവശ്യം നല്ല വിട്ട് ഉണ്ട്. പക്ഷേ ഒരു ട്രാവൽ ഫ്രണ്ട്ലി ഒക്കെയാണ്. ഇതിൻ്റെ വയറൊക്കെ നല്ല 360 ഡിഗ്രിയിൽ കറങ്ങുന്നുണ്ട്. നമുക്ക് സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ ഏറ്റവും അത്യാവശ്യം വേണ്ട കുറച്ച് കാര്യങ്ങളാണ് അതൊക്കെ. പിന്നെ ഇതിനകത്ത് ടെമ്പറേച്ചർ സെറ്റിങ്സ് ഒക്കെ ഇവിടെയാണ് കൊടുത്തിട്ടുള്ളത്. ആൻഡ് ഇതിൻ്റെ ക്ലോസിങ് ആൻഡ് ഓപ്പണിങ് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ഓപ്പൺ ആവും, കണ്ടില്ലേ? ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. ആൻഡ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇത് ക്ലോസ് ആയിട്ടിരിക്കും. സോ ഇതാണ് ഇതിൻ്റെ സംഭവങ്ങളൊക്കെ. പിന്നെ എനിക്ക് ഇതിൻ്റെ കളർ വൈസ് ആൻഡ് ഒരു ചെറിയൊരു മാറ്റ് സാറ്റിൻ ഫിനിഷാണ് ഇതിനുള്ളത്, ഒരു പിങ്ക് കളർ. ആൻഡ് അതിൻ്റെ ബ്ലേഡ് നമുക്ക് നോക്കാം. ഓ മൈ ഗോഡ്, ലുക്ക് അറ്റ് ദ ബ്ലേഡ്സ്. നല്ല അടിപൊളി നല്ല ബ്ലേഡ്സ് ആണ് ഇതിനുള്ളത്. ഓക്കെ, അപ്പോൾ എനിക്കിത് ട്രൈ ചെയ്യാൻ വയ്യ, പെട്ടെന്ന് ട്രൈ ചെയ്യണം. പിന്നെ ഇത് നല്ല ലോങ് വയറൊക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇതിനകത്ത് എന്താ ഉള്ളത്? ഓക്കെ, ഇതിൻ്റെ യൂസർ മാനുവൽ വന്നിട്ടുണ്ട് ഇതിൻ്റെ കൂടെ. സോ എല്ലാ പ്രൊഡക്റ്റിനും ഉള്ള പോലെ തന്നെ യൂസർ മാനുവൽ പ്ലസ് വാറൻറ്റി കാർഡ് ഇതൊക്കെയാണ് നമുക്കുള്ളത് ഇതിനകത്ത്. സോ അപ്പോൾ ഇതാണ് ന്യൂ സ്ട്രെയിനർ. പിന്നെ ഇതിന് ആക്ച്വലി ഒരു 2 years ഓഫ് മാനുഫാക്ചർ വാറൻറ്റി ഉള്ള ഒരു പ്രൊഡക്റ്റാണ്. അത്യാവശ്യം വളരെ ഹൈപ്ഡ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. ഞാൻ ഒത്തിരി റിവ്യൂസ് കണ്ടുകൊണ്ട് തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇത് വാങ്ങിച്ചത്. ആൻഡ് ഈ ഒരു റേഞ്ചിൽ എനിക്ക് അത്യാവശ്യം നല്ലൊരു പ്രൊഡക്റ്റായിട്ട് തന്നെ ഫീൽ ചെയ്തു. ഇത്രയാണ് എൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷൻ എന്ന് പറയുന്നത് ഇതിനെ പറ്റിയിട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല ഗുഡ് പാക്കേജിങ്, ഗുഡ് കണ്ടീഷൻ,
ഇതെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടു. ആൻഡ് ഇതിൻ്റെ ഒരു ട്രൈ ഓൺ വീഡിയോ ഞാൻ ഡെഫിനറ്റ്ലി നെക്സ്റ്റ് ആയിട്ട് തന്നെ ഇടുന്നതായിരിക്കും. അപ്പോൾ സ്റ്റേ ട്യൂൺ. നല്ലൊരു അടിപൊളിയായിട്ട് നമുക്ക് എങ്ങനെ ഹെയർ വീട്ടിൽ തന്നെ സ്ട്രെയിറ്റ് ചെയ്യാം, ലൈക്ക് അതിന് വേണ്ടിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിട്ട് ഞാൻ ഉടനെ അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. അപ്പം അതുവരെ ബൈ.